ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ലാസ്റ്റത്തെ ഉപദേശത്തിൽ 11ാമത്തെ ഉപദേശത്തിൽ വന്ന് നിൽക്കാണ് അല്ലെ. 11ാമത്തെ ഉപദേശം എന്താണ്? രാധാകുണ്ടിന്റെ പ്രത്യേകതകളെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. ചെറിയതാണ്. ഞാൻ ഓർത്ത് ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാവുന്നു നിങ്ങളെ. അല്ല, ഇന്നലെ ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് സമയം പോയത് അല്ലെ. അപ്പൊ 11ാമത്തെ ഉപദേശം രാധാകുണ്ടിന്റെ പ്രത്യേകതകള്, അതാണ് ഇതില് പറയുന്നത്. നമുക്കത് എടുത്തിട്ട് ഒന്നും കൂടി ഇന്ന് 11 ഒന്നും കൂടി നമുക്ക് റിവൈസ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എടുക്കാം. ഇന്നലത്തെ ഉപദേശം എന്തായിരുന്നു? മനുഷ്യരാശിയുടെ ശ്രേണിയല്ലേ ഇനിയോ? എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ജ്ഞാനി, ഭക്തൻ, വിശുദ്ധ പ്രേമം, ഗോപികൾ, രാധാറാണി, രാധാകുണ്ടം, പ്രേമഭക്തി. അതായത് ഇങ്ങനെ പറഞ്ഞത്, കർമ്മികളെക്കാട്ട് ശ്രേഷ്ഠമാണ് ജ്ഞാനികള്, അവരെക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തന്മാര്, അവരെക്കാട്ടും വിശുദ്ധ പ്രേമം, പിന്നെ ഗോപികള്, പിന്നെ രാധാറാണിയാണ്. കാണില്ലല്ലോ ഒരു സെക്കൻഡ്. ശ്ലോകം 11 കേൾക്കുന്നില്ല. ഒരു മിനിറ്റ് മാതാജി, ഫയല് തപ്പാണ്. ഫയല് കിട്ടിയിട്ടില്ല ഇതുവരെ. ലെവൽ 3. ശ്ലോകം 3 കിട്ടിയത്. ഹരേ കൃഷ്ണ. ശ്ലോകം 11, ലാസ്റ്റത്തെ ഉപദേശമാണിത് ഉപദേശാമൃതത്തില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേസ്യൈ പ്രണയ വസതി പ്രേയസീഭ്യോऽപി രാധാ കുണ്ഠം ചാസ്യ മുനീഭിരപിതസ്താദൃഗേവാവ്യഥായി തത്പ്രേഷ്ടൈരപില്യമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമദം സകൃതാപി സര സ്നാതുരാവിഷ്കരോതി. കൃഷ്ണസ്യേച്ഛൈ പ്രണയ വസതി പ്രേയസേഭ്യോऽപി രാധാ കുണ്ഠം ചാസ്യ മുനീഭിരപിതസ്താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടരൈപില്യമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമദം സകൃതാപി സര
രാവിഷ്കരോതി. ചൊല്ലാം, ചൊല്ലിക്കോളാറ്. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണസ്യോച്ചൈ പ്രണയവസതി പ്രേയസീഭ്യോऽപി രാധാ കുണ്ഠം ചാസ്യ മുനിഭിരദ്ഭിരസ്താദൃഗേവ വ്യഥായി യത്പ്രേഷ്ഠൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃതഭിः സരഃ സ്നാതുരാവിഷ്കരോതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. അതായത് ആരാ ചൊല്ലുന്നേ? ഒരാളും കൂടി ചൊല്ലി തുടങ്ങാം നമുക്ക്. കൃഷ്ണസ്യൈ പ്രണയവസതി പ്രേയസിഭ്യോऽപി രാധാ കുണ്ഠം ചാസ്യ മുനിഭിരദ്ഭിരസ്തൃത യോഗാവ്യാദായി യത്പ്രേഷ്ഠാദ്യമുല്യമസുലഭം കിം പുനർഭക്തിഭജാം തത്പ്രേമോദം സകൃതാപി സരഃ സ്നാതുരാവിഷ്കാരോതി. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് എന്താണ്? വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഒട്ട് വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേക ഗോപികളും ഉണ്ടായിരിക്കെ അവരെല്ലാവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണിയാണ്. ഇപ്പൊ വ്രജഭൂമിയിൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അതില് ഏറ്റവും ഇഷ്ടം ഭഗവാൻ എന്താണ്? രാധാറാണിയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ എല്ലാ വിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ രാധാറാണിയെ പോലെ തന്നെ എല്ലാ തരത്തിലും ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ത്? രാധാകുണ്ഠം, രാധാറാണിയുടെ സരസ്. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഠം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അപ്പൊ രാധാകുണ്ഠത്തില് എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും എന്ത് സാധിക്കില്ല? സുലഭമായിട്ട് പ്രാപിക്കാൻ, രാധാകുണ്ഠനെ പ്രാപിക്കാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പൊ ഈ രാധാകുണ്ഠത്തില് ഒരു പ്രാവശ്യമെങ്കിലും സ്നാനം ചെയ്തു കഴിഞ്ഞാൽ എന്ത് ഉറപ്പാണ്? കൃഷ്ണപ്രേമം ഉറപ്പാണ്. പക്ഷെ എന്താണ്? സാധാരണ ഭക്തന്മാർക്കത് ദുഷ്പ്രാപ്യമായിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് സാധിക്കുന്ന ഒരു കാര്യമല്ല നമുക്ക് ഈ പുണ്യതീർത്ഥത്തില് സ്നാനം ചെയ്യാൻ സാധിക്കാന്നുള്ളത്. പക്ഷെ അത് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? കൃഷ്ണപ്രേമം ഉറപ്പായിട്ടും കിട്ടും. ഭാവാർത്ഥം: രാധാകുണ്ഠം ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം അത് കൃഷ്ണന്റെ പ്രേമഭാജനമായ രാധാദേവിയുടേതായത് കൊണ്ടാണ്. അപ്പൊ രാധാകുണ്ഠിന്റെ പ്രത്യേകത എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ടതാവുന്നത്? അത് രാധാറാണിയുടേതാണ്. ഭഗവാന്റെ പ്രേമഭജനമായിട്ടുള്ള രാധാറാണിയുടേതായത് കൊണ്ടാണ് അത് ഇത്രയും പ്രധാനപ്പെട്ടതാകുന്നത്. കൃഷ്ണ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്ത ശിരോമണികൾക്ക് പോലും രാധാകുണ്ഠം എളുപ്പത്തിൽ പ്രാപ്യമല്ല. അപ്പൊ അത്രയും ഭക്തന്മാര് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിട്ടുള്ള അത്രയും ശ്രേഷ്ഠരായ ഭക്തർക്ക് പോലും എളുപ്പത്തിൽ എന്ത് സാധിക്കില്ല? രാധാകുണ്ഠിനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. രാധാകുണ്ഠത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ അയാൾക്ക് ഗോപികമാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രേമം അവനിൽ പ്രത്യക്ഷമാകും. അപ്പൊ ഒരു തവണയെങ്കിലും രാധാകുണ്ഠിൽ സ്നാനം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗോപികമാരുടെ പോലുള്ള ആ വിശുദ്ധ പ്രേമം അത് സാധ്യമാക്കാനായിട്ട് സാധിക്കും, പ്രത്യക്ഷമാകും. കൃഷ്ണന്റെ ദിവ്യലോകമായ വൃന്ദാവനത്തിൽ തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവന്മാർ രാധാകുണ്ഠത്തിൽ പാർക്കുകയും രാധാറാണിയുടെ വിശ്വസ്തദാസികളുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണസേവനത്തിൽ മുഴുകുകയും വേണം. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? എല്ലാ ജീവാത്മാക്കളും രാധാകുണ്ഠത്തിൽ പാർക്കുകയും രാധാറാണിയുടെ ദാസിമാരായിട്ടുള്ളവരുടെ അഭയം തേടേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെ ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കണം. നാരദനെയും സനകനെയും പോലുള്ള മഹർഷിമാർക്കും മഹാഭക്തന്മാർക്കും രാധാകുണ്ഠത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു. ഇപ്പൊ നാരദ മഹർഷിയെ പോലുള്ളവർക്കും സനകനെയും പോലുള്ള മഹർഷിമാർക്ക്, സനക, സനാതന, സനന്ദ, സനൽകുമാരന്മാരല്ലേ, അത്തരത്തിലുള്ള മഹർഷിമാർക്കൊന്നും രാധാകുണ്ഠത്തിൽ സ്നാനം ചെയ്യാനുള്ള അവസരം ലഭിക്കില്ല എന്ന് ആര് പറയാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ പറയുന്നത്? എല്ലാരുടെ അടുത്തും പോകുന്ന ആളാണല്ലോ നാരദ മുനി. അതുകൊണ്ടോ? വേറെ എന്തെങ്കിലും ആലോചിച്ച് നോക്കിയേ, ഇത്തിരി കൂടി ഒന്ന് ആലോചിച്ച്. പ്രേമഭക്തിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. നാരദ മഹർഷിയുടെ ഭക്തിക്ക് എങ്ങനത്തെ ഭക്തിയാണ്? പ്രേമഭക്തിയല്ല, ദാസ്യഭക്തി അല്ലെ? പ്രേമഭാവത്തിലല്ല അല്ലെ? അവരൊക്കെ ഭഗവാനെ പ്രേമഭാവത്തിൽ ആരാധിക്കുന്നവരല്ല.
പ്രേമഭാവത്തിൽ ഗോപികമാര് മാത്രാണ് ഭഗവാനെ പ്രേമഭാവത്തിൽ ആരാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവർക്ക് എന്ത് കിട്ടാത്തത്? ഇവര് ഭഗവാനെ വേറെ ഭാവത്തില്, നമ്മൾ 5 ഭാവം ഉണ്ടല്ലോ, വാത്സല്യം, എന്തൊക്കെയാണ്, ശാന്തം, സാത്വികം, വാത്സല്യം, മാധുര്യം, അല്ലെ? ഇതില് ഭാവത്തിലും ഒക്കെയാണ് ഇവര് ആരാധിക്കുന്ന ഭഗവാനെ. പക്ഷെ പ്രേമഭാവത്തിലല്ലാത്തത് കൊണ്ട് ഇവർക്ക് എന്തില്ല? രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നില്ല. രാധാകുണ്ഡത്തിൽ ഇരുന്ന് ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരം ഭാവന ചെയ്തിരുന്നുവോ, ശരീരം ഉപേക്ഷിച്ച ശേഷം അപ്രകാരം അയാൾക്ക് രാധാ ദേവിയെ സേവിക്കാൻ സാധിക്കും. അപ്പൊ രാധാകുണ്ഡത്തിൽ ഇരുന്നു കൊണ്ട് എപ്രകാരമാണോ നമ്മള് ഭാവന ചെയ്യുന്നത്, അതായത് നമ്മൾ ഏത് ഭാവത്തിലാണോ ഭഗവാനെ സേവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, ശരീരം ഉപേക്ഷിക്കുമ്പോ ആ രീതിയിൽ ഭഗവാനെ സേവിക്കാൻ, രാധാറാണിയെ സേവിക്കാനായിട്ട് നമുക്ക് അവസരം ലഭിക്കും. രാധാകുണ്ഡത്തിൽ കരയിലുള്ള താമസവും പ്രതിദിന സ്നാനവും ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ്. രാധാകുണ്ഡത്തിന്റെ കരയിൽ താമസിക്കുക, പ്രതിദിനം രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യാന്നുള്ളത് ഭഗവത് സേവനത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണെന്ത്? രാധാകുണ്ഡത്തിന്റെ കരയിലുള്ള താമസവും രാധാകുണ്ഡത്തിലെ സ്നാനവും. രാധാകുണ്ഡ സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീ രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പോ രാധാകുണ്ഡിന്റെ സേവനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? ഗോപികമാരുടെ നിർദ്ദേശത്തിലൂടെ രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കും. രാധാറാണിയെ സേവിക്കാനുള്ള അവസരം നമുക്ക് ഇതിലൂടെ കിട്ടും? രാധാകുണ്ഡിന്റെ സേവനം. മാത്രമല്ല ഭഗവാൻ എന്ത് ചെയ്യും? നമ്മളെ സേവകനാകുകയും ചെയ്യും. ഭഗവാൻ എപ്പോഴും രാധാറാണിക്ക് സേവനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെ? രാധാറാണി ഭഗവാനെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കും. ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ ഭക്തർക്ക് സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോ രാധാകുണ്ട് സേവനം ചെയ്തു കഴിഞ്ഞാല് രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരവും നമുക്ക് ലഭിക്കും. ഇത്ര ഉള്ളതില്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഒരു ചോദ്യം നമ്മളെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു 10ാമത്തെ അധ്യായത്തിൽ, 9 രാധാകുണ്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്, അല്ലെ? അപ്പൊ രാധാകുണ്ടിന്റെ പ്രത്യേകതകള് ഈ അധ്യായത്തിലാണ് നമുക്ക് പറയാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? കൃഷ്ണന്റെ പ്രേമം കര കവിഞ്ഞു ഒഴുകുന്നത് കൊണ്ടാണോ കൃഷ്ണന്റെ പ്രേമം? അല്ല, അപ്പൊ എന്തുകൊണ്ടാണ്? കുറെ പ്രത്യേകതകൾ ഇതിൽ പറഞ്ഞില്ലേ, രാധാകുണ്ടിന്റെ പ്രത്യേകതകള്. അപ്പൊ അത് നമുക്ക് രാധാകുണ്ടില് ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ നമുക്ക് എന്താണ്? വിശുദ്ധമായിട്ടുള്ള കൃഷ്ണപ്രേമം നമുക്ക് കിട്ടും. പിന്നെ രാധാകുണ്ട് എന്താണ്? രാധാറാണിയുടേതാണ്, രാധാറാണിയുടേതാണ്. അപ്പൊ അതുകൊണ്ട് രാധാകുണ്ട് ഏറ്റവും വിശേഷപ്പെട്ടതാണ്. പിന്നെ രാധാകുണ്ടത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്തു കഴിഞ്ഞാൽ ഗോപികളുടെ പോലുള്ള വിശുദ്ധമായിട്ടുള്ള കൃഷ്ണപ്രേമം നമുക്ക് കിട്ടും. പിന്നെന്താണ് പറഞ്ഞത്? പിന്നെ രാധാകുണ്ഡത്തിൽ പാർക്കുകയും പിന്നെന്താണ്? രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നിരന്തരം കൃഷ്ണ സേവനത്തിൽ മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. ശരീരം ഉപേക്ഷിച്ച ശേഷം രാധാറാണി ദാസി അത് പറയണില്ല. അതെ, അതായത് നമ്മൾ രാധാകുണ്ഡത്തില് കഴിച്ചുകൂട്ടി ശരീരം ഉപേക്ഷിച്ച ശേഷം റാണിയെ സേവിക്കാനുള്ള അവസരവും ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും. പിന്നെ ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ് എന്ത്? രാധാകുണ്ഡത്തിന്റെ കരയിലുള്ള താമസവും പ്രതിദിനം രാധാകുണ്ടിലുള്ള സ്നാനവും. തന്മൂലം ഭഗവാനെ സേവനം കൊണ്ട് ശാശ്വത മാർഗനിർദ്ദേശം ശ്രീമതി രാധാറാണിയുടെ സേവകനായി തീരുന്നതിനുള്ള അവസരം ലഭ്യമാവുന്നതാണ്. ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രാപിക്കാനുള്ള അവസരം കിട്ടും. അപ്പൊ രാധാകുണ്ട് എന്തുകൊണ്ടാണ് ഇത്ര ശ്രേഷ്ഠമാകാൻ കാരണം? അത് ഭഗവാന്റെ പ്രണയഭാജനമായിട്ടുള്ള രാധാറാണിയുടേതായതുകൊണ്ടാണ് അത് ഇത്രയും പ്രധാനപ്പെട്ടത്. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? രാധാറാണിയാണ്. ആൻസർ രാധാറാണിയുടെ ഉണ്ടവും അതേപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അല്ലെ? എനിക്ക് ക്ലിയർ ആയില്ല മാതാജി പറഞ്ഞത്. രാധാറാണിയുടെ സ്ഥലം പ്രിയപ്പെട്ടതാണ്. രാധാറാണി എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്രയും തന്നെ പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭഗവാന് രാധാകുണ്ടും.